ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയം ദശകം 11 ശ്ലോകം 7. ജയവിജയന്മാർ അസുരന്മാരായിട്ട് ജനിക്കുന്നു. ത്വദീയ ഭൃത്യാവത കാശ്യപാത്തോ സുരാരി വീരാവുദിതൗദിതൗദ്യോ സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടൗ യമൗജലോകസ്യ യമാവിവാന്യൗ ത്വദീയഭൃത്യൗ ഹത കാശ്യപാത് തൗ സുരാരി വീരൗ ഉദിതൗ ദിതൗ ദ്യൗ സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമൗ ഇവ ഹന്യൗ ത്വദീയഭൃത്യാവത കാശ്യപാത്തോ സുരാരി വീരാവുദിതൗദിതൗദ്യോ സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടൗ യമൗജലോകസ്യ യമാവിവാന്യൗ അത തൗ. പിന്നെ ആ ത്വദീയ ഭൃത്യോ നിതിരുവടിയുടെ ഭൃത്യന്മാർ കാശ്യപാത് കശ്യപ മഹർഷിയിൽ നിന്ന് ദിതൗ ദിതി എന്ന പത്നിയിൽ ദ്യൗ സുരാരി വീരോ ഉദിതൗ രണ്ട് അസുരവീരന്മാരായിട്ട് ജനിച്ചു. സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടോ സന്ധ്യാസമയത്ത് ജനിപ്പിക്കുകയാൽ ക്രൂര സ്വഭാവന്മാരും കഷ്ടചേഷ്ടോ യമൗജ ക്രൂര സ്വഭാവന്മാരും ഇരട്ടയായിട്ട് പിറന്നവരുമായ തൗ അവർ ലോകസ്യ ലോകത്തിന് അന്യൗ വേറെ യമോ ഇവ രണ്ട് യമന്മാരെ പോലെ ആയിത്തീർന്നു. പിന്നെ ആ നിദ്രവടിയുടെ ഭൃത്യന്മാർ കാശ്യപ മഹർഷിയിൽ നിന്ന് ദിതി എന്ന ഭാര്യയിൽ രണ്ട് അസുരവീരന്മാരായിട്ട് ജനിച്ചു. സന്ധ്യാസമയത്ത് ജനിപ്പിക്കുകയാൽ ക്രൂര സ്വഭാവന്മാരും ഇരട്ടയായി പിറന്നവരുമായ അവർ ലോകത്തിന് വേറെ രണ്ട് യമന്മാരെ പോലെ ആയിത്തീർന്നു. ജയവിജയന്മാര് കാശ്യപ മഹർഷിയുടെ പുത്രന്മാരായിട്ടാണ് ജനിച്ചത്. ദക്ഷപ്രജാപതിയുടെ മകളായ ദിതിയാണ് അമ്മ. സന്ധ്യാസമയത്ത് ഉൽപ്പാദിപ്പിച്ചത് കൊണ്ടാണ് അവർ ക്രൂര സ്വഭാവന്മാരായത് എന്ന് പറയുന്നു. ഒരു ദിവസം ആദിത്യൻ അസ്തമിക്കുന്ന സമയത്ത് അഗ്നിശാലയിൽ സന്ധ്യാവന്ദനാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വഭർത്താവായ കശ്യപനോട് ദിതി കാമപരവശയായി ചെന്ന് പുത്രോത്പാദനത്തിന് അഭ്യർത്ഥിച്ചു. സന്ധ്യാസമയം കഴിയട്ടെ എന്ന് പറഞ്ഞു നോക്കി കശ്യപൻ. പക്ഷേ ദിതി കാമാവേശം തയ്ക്കാതെ ഭർത്താവിനെ ചെന്ന് പിടികൂടി. ഭാര്യയുടെ നിർബന്ധം കണ്ടപ്പോൾ ദൈവയോഗമാണ് എന്ന് കരുതി ദിതിയെ തൃപ്തിപ്പെടുത്തി. ഗർഭാധാന സമയം ചീത്തയായതുകൊണ്ട് പുത്രന്മാർ വളരെ അക്രമികളായിട്ട് തീർന്നു. ഇക്കാര്യം ഭാഗവതം 3-ാം സ്കന്ധം 14-ാമത്തെ അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. മരീചി മഹർഷിയുടെ പുത്രനും ദേവാസുരന്മാരുടെ അച്ഛനുമായ കാശ്യപനെ ഉത്തരഭാരതീയർ കശ്യപൻ എന്ന് ദീർഘമില്ലാതെയാണ് വിളിക്കുന്നത്. രണ്ടും ഒരാൾ തന്നെയാണ്. ത്വദീയ ഭൃത്യാവത കാശ്യപാത്തോ സുരാരി വീരാവുദിതൗദിതൗദ്യോ സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടോ യമൗജലോകസ്യ യമാവിവാന്യൗ ത്വദീയ ഭൃത്യാവത കാശ്യപാത്തോ സുരാരി വീരാവുദിതൗദിതൗദ്യോ സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടോ യമൗജലോകസ്യ യമാവിവാന്യൗ ത്വദീയ ഭൃത്യാവത കാശ്യപാത്തോ സുരാരി വീരാവുദിതൗദിതൗദ്യോ സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടൗ യമൗജലോകസ്യ യമാവിവാന്യൗ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.